ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ദിവ്യ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കട്ട്ലറ്റാണ്, ബീട്രൂട്ട് കട്ട്ലറ്റ്. വളരെ എളുപ്പം ഇത് റെഡിയാക്കിയെടുക്കാം. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോകാം. ബീട്രൂട്ട് കട്ട്ലറ്റ് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് 2 ബീട്രൂട്ട്, നല്ല കളറുള്ള 2 ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതാണിത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചു വെച്ചിരിക്കുന്നതും, പിന്നീട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, 1 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും. ഒരു പാൻ ഇവിടെ ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അതൊഴിച്ചിട്ട് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു സവാള കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ മിക്സ് ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അതും കൂടി ഇതിലേക്കിട്ട് ഈ ഒരു ബീട്രൂട്ടിൻ്റെ വെള്ളമയം എല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം തീയെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. ഞാൻ ഉരുളക്കിഴങ്ങും പുഴുങ്ങിയപ്പം അതിനകത്ത് ഉപ്പ് ചേർക്കാതെ പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിന് നമ്മൾ കട്ട്ലറ്റ് ആക്കി എടുക്കാൻ തുടങ്ങുമ്പം അതിന് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഈ ബീട്രൂട്ടിൻ്റെ വെള്ളമയം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തീ ഒന്ന് കുറച്ച് വെക്കണേ ആ സമയത്ത്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക് ഒരെണ്ണം ചേർത്തിരിക്കുന്നുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചാട്ട് മസാല കൂടി ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴറ്റി ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടി ചേർക്കുക. ക്യുമിൻ സീഡാണ് ഇത് നല്ലപോലെ പൊടിച്ചതാണ് ഇത്. അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അവസാനമായിട്ട് നല്ലപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില കൂടി ഒന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ഞാൻ ഇതിന് ഉപ്പ് നോക്കിയായിരുന്നേ. ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റ് ഉപ്പാണ്. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ഇതിന് കറക്റ്റാണ്. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം ചെറിയ കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ ഉരുട്ടിയെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് റസ്ക് എടുത്ത് മിക്സിയിലിട്ട് പൊടിച്ച് നല്ല തരിയായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നിൽ ഇങ്ങനെ എടുക്കാം, റസ്കിൻ്റെ ഈ പൊടി എടുക്കാം, ഇല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇപ്പം ബ്രെഡ് ക്രംസ് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ മേടിച്ചാലും മതി. ഇപ്പം ഞാനിവിടെ ഈ റസ്ക് ഇങ്ങനെ പൊടിച്ചെടുത്താണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂടി ഒഴിച്ച് ഒന്ന് കലക്കി വെച്ചേക്കുന്നതാണിത്. ഇത് ഒന്നുകിൽ ഇങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോൺഫ്ലവർ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളം ഒഴിച്ച് ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ ഒന്ന് കലക്കി വെക്കുക. അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയായാലും എടുത്താൽ മതി. മിക്സിൽ നിന്ന് ഇത്രയും ബോളാക്കി എടുത്ത് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കണം. ഞാൻ പറഞ്ഞ അളവിൽ എടുക്കുകയാണെങ്കിൽ ഒരു 15 എണ്ണം ഇങ്ങനത്തെ കട്ട്ലറ്റ് പീസുകൾ കിട്ടും. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത്
ഈ ഒരു മൈദ മിക്സിലേക്ക് മുക്കിയിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ഇതായിരിക്കണം. ഇതിലേക്കൊന്ന് മുക്കി ഈ ബ്രെഡ് ക്രംസിൻ്റെ ഇതിലേക്ക് വെക്കുക. അതിനുശേഷം ഈ പൊടിയിൽ എല്ലാം നല്ലപോലെ ഒന്ന് മുക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടണം. തട്ടിയിട്ട് ഇത് ചൂടായ ഒരു പാനിലേക്ക് ഇടുക. അതിൽ ഞാനൊരു ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി അത്രയുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെച്ച് ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് കട്ട്ലറ്റ് റെഡി. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.